കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അടുത്ത ഭഗവത്ഗീതയിലെ 3ാമത്തെ വിഭാഗത്തിലേക്ക് പോവുകയാണ്. 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങൾ. അത് ഏത് കാറ്റഗറിയിൽ വരും? ആദ്യത്തേത് നമ്മൾ കണ്ടു, കർമ്മയോഗം. പിന്നെ 7 മുതൽ 12 വരെ ഭക്തിയോഗം. അടുത്ത ഏത് യോഗമാണ്? ജ്ഞാനയോഗം. അടുത്തത് നമ്മൾ ജ്ഞാനയോഗത്തിലേക്ക് കടക്കുകയാണ്. അധ്യായം 13, പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അപ്പോ നമ്മള് ഇന്നത്തെ ദിവസം ഏകാദശി ഉപവാസത്തിന്റെ ലീലകൾ എല്ലാവർക്കും അറിയാലോ. നമ്മൾ ലെവൽ 1 പഠിച്ചതാണ്. എന്താണ് ഏകാദശിയുടെ പ്രത്യേകത? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ് ഏകാദശി. അപ്പൊ ഈ ഏകാദശി ദിവസം നമ്മൾ ധാന്യങ്ങൾ കഴിക്കാതിരിക്കുന്നത്, അതിന് പിന്നിലുള്ള ലീല എന്താന്ന് വെച്ചാല് പാപപുരുഷനെ കേട്ടിട്ടുണ്ടോ? ആരാണ് പാപപുരുഷൻ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ. പാപപുരുഷൻ എന്ന് പറയുന്നത് ഭഗവാൻ സൃഷ്ടി നടത്തിയപ്പോ എല്ലാ പാപങ്ങളും കൂടെ ചേർന്ന ഒരു വ്യക്തിയെ ഉണ്ടാക്കും. അതാണ് പാപപുരുഷൻ എന്ന് പറയുന്നത്. പാപം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനെ വധിക്കുന്ന പാപം, അതാണ് ആ വ്യക്തിയുടെ തല. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ പാപം, അതാണ് കണ്ണുകൾ. പിന്നെ വായ, ചെവി, ഓരോന്നും ഓരോ പാപങ്ങളാണ്. നമ്മൾ ഈ 4 യമനിയമങ്ങളൊക്കെ ലംഘിക്കുമ്പോൾ എല്ലാം ഉണ്ടാകുന്ന ആ പാപങ്ങളെല്ലാം നിറഞ്ഞ് മഹാപാപം എല്ലാം കൂടെ ചേർന്ന ഒരു വ്യക്തിയാണ് പാപപുരുഷൻ. അപ്പൊ ഈ പാപപുരുഷൻ ഉള്ളിടത്തെല്ലാരും നേരെ പാപം ചെയ്യുന്നവരെല്ലാം എങ്ങോട്ടാ പോവുക? ഏത് ലോകത്തോട്ട് പോവും? പാപികളായിട്ടുള്ളവര്, പാപം ചെയ്യുന്നവരൊക്കെ എങ്ങോട്ടാ പോവുക? നരകത്തിലോട്ട് പോകും. അപ്പൊ ഒരിക്കലും ഭഗവാൻ നരകത്തില് ചെന്നപ്പോ അവിടെ യമരാജൻ എല്ലാരെയും ശിക്ഷിക്കുകയാണ്. എല്ലാരെയും ശിക്ഷ കണ്ട് അവിടെ ആളുകൾ കരയാൻ തുടങ്ങി. അപ്പൊ അവരൊക്കെ കരയുന്നത് കണ്ടിട്ട് ഭഗവാന് ഒരുപാട് കാരുണ്യം തോന്നിയിട്ട് പറയും, ഇവരെല്ലാം ഏകാദശി എടുത്താൽ മതി, എല്ലാ പാപങ്ങളും, നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാതാകും ഏകാദശി എടുക്കുകയാണെങ്കിൽ. അങ്ങനെ എല്ലാരും ഏകാദശി എടുക്കാൻ തുടങ്ങി. ഏകാദശി എടുക്കാൻ തുടങ്ങിയപ്പോ എല്ലാരും അങ്ങാണ് അവിടെ നരകത്തിലോട്ട് ആരും പോകുന്നില്ല. എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദിവസം ഏകാദശി എടുക്കുമ്പോ ആ പാപങ്ങളൊക്കെ നശിച്ചു പോവുകയാണ്. അപ്പൊ പാപപുരുഷനാകെ വിഷമമായി. പാപപുരുഷൻ പറയും, ഞാൻ എവിടെ പോയി വസിക്കും? ഈ പാപങ്ങൾ ഉള്ളിടത്താണ് പാപപുരുഷൻ വസിക്കുന്നത്. ഞാൻ ഇനി എവിടെ പോയി വസിക്കാനാണ്? എല്ലാരും ഇങ്ങനെ ഏകാദശി എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിൽക്കാനായിട്ട് സ്ഥലമില്ല. അപ്പോഴാണ് ഭഗവാൻ പറയും, വിഷമിക്കണ്ട, നീ ഈ ഏകാദശി ദിവസം മാത്രം നമ്മളെ പാപപുരുഷന് നിൽക്കാൻ സ്ഥലമില്ല. അപ്പം ഭഗവാൻ പറയും, ഏകാദശി ദിവസം നീ ധാന്യങ്ങളിൽ പോയി ഒളിച്ചിരുന്നോളൂ, ധാന്യങ്ങളിൽ ഇരിക്കാൻ പറയും. അപ്പോ എന്നിട്ട് ആരാണോ ഏകാദശി ദിവസം ധാന്യങ്ങളും ഈ പയറുവർഗ്ഗങ്ങളും ഇവയൊക്കെ കഴിക്കുന്നത്, അവരിലേക്ക് നിനക്ക് കയറാൻ പറ്റും എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് ഏകാദശി ദിവസം നമ്മൾ ധാന്യങ്ങൾ കഴിക്കില്ല. പാപപുരുഷൻ ഇരിക്കുകയാണ് ധാന്യങ്ങൾ എന്ന് പറയും. ഇപ്പം ചില ആൾക്കാര് ഈ ധാന്യങ്ങൾ പാപപുരുഷൻ ഉള്ളത് കൊണ്ട് ധാന്യങ്ങളെ പൊടിച്ച് കഴിക്കും. അപ്പൊ പാപപുരുഷൻ ഇല്ലാതാകുമല്ലോ എന്ന് ചിന്തിച്ച്. പക്ഷെ അങ്ങനെയല്ല. നമ്മള്
ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തില് ചൈതന്യ മഹാപ്രഭു തന്നെ ഏകാദശി എടുത്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ജഗന്നാഥപുരിയില് ശരിക്കും അവിടെ ഏകാദശി എടുക്കില്ല ആരും. പക്ഷെ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥപുരിയിലായിരുന്നിട്ട് പോലും അദ്ദേഹം ഏകാദശി എടുത്തു. അപ്പൊ ഏകാദശി അത്രയും പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ പാപങ്ങളും ഈ ഏകാദശി ദിവസത്തിൽ ഇല്ലാതാവുകയാണ്. നമ്മൾ വിചാരിക്കും ഞാൻ ഒരു പാപവും ചെയ്യണില്ലല്ലോ എന്ന്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ എന്തൊക്കെയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഇല്ലാതാവും. അപ്പൊ ഈ ഏകാദശിയുടെ അന്ന് നമ്മൾ ഉപവാസമാണ്. ഭഗവാന്റെ അടുത്ത് വസിക്കുക എന്നാണ് ഉപവാസത്തിന്റെ അർത്ഥം. അപ്പൊ ഭഗവാന്റെ അടുത്ത് വസിച്ച് അടുത്തിരുന്ന് നമ്മൾ അന്നത്തെ ദിവസം ശാരീരിക ബോധത്തിൽ നിന്ന് മാറി കൂടുതൽ ഭഗവാനെ ഭജിക്കുന്ന ഒരു ദിവസം. മറ്റു ദിവസത്തെക്കാൾ കൂടുതൽ ആത്മീയ പുരോഗതി ലഭിക്കും ഈ ദിവസം നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. നമ്മൾ ഇപ്പൊ കൂടുതൽ നാമം ജപിക്കുക. ഈ ഏകാദശി ദിവസങ്ങളിൽ കൂടുതൽ നാമം ജപിക്കുക. പിന്നെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ അന്നത്തെ ദിവസം മാറ്റി വെക്കുക. ഇപ്പൊ ഷോപ്പിങ്ങിന് പോവുക, അതൊക്കെ നമുക്ക് ഒരു ദിവസത്തേക്ക് മാറ്റാമല്ലോ. അപ്പൊ ഇന്നത്തെ ദിവസം തന്നെ നമുക്ക് അങ്ങനെ എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, അതൊക്കെ ഈ ഒരു ദിവസം മാറ്റി വെച്ച് കൂടുതൽ നാമം ജപിക്കുക, ഭഗവത് കാര്യങ്ങളിൽ കേൾക്കുക, ഭഗവാനെ കുറിച്ച് നമ്മളെ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള പുസ്തകങ്ങൾ വായിക്കുക. അങ്ങനെ നമുക്ക് ആത്മീയമായിട്ട് പുരോഗമിക്കാൻ സാധിക്കും. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മളെ ഗുരു മഹാരാജിന്റെ വ്യാസപൂജയാണ്, അദ്ദേഹത്തിന്റെ ആവിർഭാവ ദിനമാണ്. അപ്പം നമ്മളൊക്കെ ഈ ഭഗവത്ഗീത പഠിക്കാനും ഒക്കെ ഉള്ള കാരണം അത് ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഗുരു അത്രയും കാരുണ്യവാനാണ്. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിൽ എത്താനും സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഭഗവാൻ അവതരിച്ചപ്പോൾ തന്നെ ഭഗവാൻ ഗുരുവിനെ സ്വീകരിച്ചു അല്ലേ? കൃഷ്ണനായിരുന്നപ്പോ സാന്ദീപനി മുനിയെ സ്വീകരിച്ചു. ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോ ഈശ്വരപുരിയെ ഗുരുവായിട്ട് സ്വീകരിച്ചു. ഭഗവാൻ ഇവരുടെ എല്ലാം ഉപരിയാണ്. ഭഗവാന് മറ്റൊരു ഗുരുവിന്റെ ആവശ്യമില്ല. പക്ഷെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി ഈ ഭൗതിക ലോകത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഗുരുവിലൂടെ മാത്രമേ ആത്മീയജ്ഞാനം കിട്ടുകയുള്ളൂ. ഇപ്പൊ എൻ്റെ കയ്യിൽ ഭഗവത്ഗീത ബുക്കുണ്ട്, ഭാഗവതം ഉണ്ട്, എനിക്കിനി ആരുടെ ആവശ്യമില്ല, ഇതൊക്കെ നോക്കി പഠിച്ച് ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും നടക്കില്ല. ഗുരു വഴിയാണ്. അതാണ് ഈ പരമ്പര. ഈ പരമ്പരയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നേരിട്ട് ഭഗവാനുമായിട്ട് കയറാൻ സാധിക്കില്ല. അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. നീ ഒരു ഗുരുവിനെ സമീപിക്കണം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷന്തിതേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശിന. അപ്പൊ ആ ജ്ഞാനം നേടേണ്ടത് തത്വദർശിയായിട്ടുള്ള ഒരു ജ്ഞാനിയിൽ നിന്നാണ് നമ്മൾ ജ്ഞാനം നേടേണ്ടത്. അപ്പൊ ആ ജ്ഞാനിയെ, ഭഗവാനെ അറിഞ്ഞ് ആത്മസാക്ഷാത്കാരം ലഭിച്ച് ആ വ്യക്തിയെ നമ്മൾ സമീപിച്ച് ഭഗവത് സാക്ഷാത്കാരം ലഭിക്കുകയുള്ളൂ. അപ്പം ഗുരു മഹാരാജിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരു 3 വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ. എല്ലാരും അൺമ്യൂട്ട് ചെയ്ത് ജപിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമനേ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ കണ്ടത് 12 ആദ്യത്തെ വിഭാഗം അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തി. അടുത്ത 8 മുതൽ 12 വരെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങള് നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ എങ്ങനെയുള്ളവരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഭഗവത്ഗീത 3 വിഭാഗങ്ങളുണ്ട്. ആദ്യത്തെ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ കർമ്മയോഗം, ജ്ഞാനത്തിന്റെ വേദിയിലെ കർമ്മത്തിന്റെ പരിപൂർണത, ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന കർമ്മം. അപ്പൊ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അത് ഭഗവാന് സമർപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ അത് കർമ്മയോഗമാണ്. ഇനി നമ്മൾ അടുത്ത സെക്ഷനാണ് 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഇത് ഭക്തിയോഗമാണ്. ഭക്തിയോഗം, പൂർണ്ണമായ ശുദ്ധ ഭക്തി യോഗം വരുന്നത് ഇവിടെയാണ്. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് 13 മുതൽ 18 വരെയുള്ളത് ജ്ഞാനയോഗമാണ്. ജ്ഞാനത്തിന്റെ പരിപൂർണത. അപ്പൊ ജ്ഞാനം പരിപൂർണ ജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് ഭക്തിയോഗമാണ്. പരിപൂർണ കർമ്മം എന്ന് പറഞ്ഞാലും അത് ഭക്തിയോഗമാണ്. അപ്പൊ എല്ലാം ഭക്തിയോഗമായിട്ട് കണക്റ്റഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഭഗവത്ഗീത മൊത്തവും ഭക്തിയോഗമാണ് പറയുന്നത്. പക്ഷെ അത് ഭക്തിയോഗമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പരമ്പരയിലൂടെ നമ്മൾ ഭഗവത്ഗീത പഠിച്ചാലേ ഇതെല്ലാം ഭക്തിയോഗയാണെന്ന് നമുക്ക് വെളിപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് അറിയില്ല ഇതെല്ലാം ഭക്തിയോഗയാണെന്ന്. ഈ കർമ്മം ഭക്തിയുമായിട്ട് കണക്ട് ചെയ്തില്ലെങ്കിൽ നമുക്കൊരിക്കലും പരിപൂർണതയിൽ എത്താൻ സാധിക്കില്ല. ജ്ഞാനം മാത്രമേ ഉള്ളൂ, അത് ഭക്തിയുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജ്ഞാനത്തിലും പരിപൂർണത എത്താൻ സാധിക്കില്ല. അപ്പോ ഭക്തിയോഗം അതാണ് നമുക്ക് പരിപൂർണതയിലെത്താൻ സഹായിക്കുന്നത്. അപ്പൊ 13-ാമത്തെ അധ്യായത്തില് 6 സെക്ഷനുകളാണ്. അപ്പൊ ഈ 13-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ ശ്ലോകത്തില് അർജുനൻ 6 ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എക്സാം ഉണ്ടാവും കേട്ടോ. ഈ ഒരു അധ്യായം എല്ലാ അധ്യായം കഴിയുമ്പോൾ നമുക്ക് 6 ചാപ്റ്റേഴ്സ് വെച്ചിട്ട് എക്സാം കാണും. അപ്പൊ ഈ ചോദ്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തോളൂ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 12-ാം അധ്യായത്തിലെ ചോദ്യങ്ങൾ പറഞ്ഞിരുന്നു. അതുപോലെ 13-ാം അധ്യായത്തിലുള്ള ചോദ്യങ്ങൾ ഇപ്പൊ മാതാജി ഇവിടെ സൂമിൽ ഇട്ടിട്ടുണ്ട്, ഈ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നോക്കിയാൽ അറിയാം. അപ്പൊ അതിൽ ആദ്യത്തെ ചോദ്യം, അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്ന ആദ്യത്തെ ശ്ലോകത്തിലെ ഉള്ള ചോദ്യമാണ്. അർജുനൻ ചോദിക്കുന്ന 6 ചോദ്യങ്ങൾ, അതാണ് അതിന്റെ ഉത്തരം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം എന്താ? അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്? അർജുനൻ 6 ചോദ്യങ്ങൾ ചോദിക്കും. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. ഈ 6നെ കുറിച്ചാണ് 6 കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഇതിനെല്ലാം ഉത്തരം കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാൻ ആദ്യം 3-ാമത്തെയും 4-ാമത്തെയും ചോദ്യത്തിന്റെ ഉത്തരവാണ് ആദ്യം കൊടുക്കുന്നത്. 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ 3ഉം 4ഉം എന്താണ്? 3-ാമത്തെയും 4-ാമത്തെയും ചോദ്യം എന്താ? 3-ാമത്തെയും 4-ാമത്തെയും ചോദ്യം എന്താണ്? ക്ഷേത്രം, എന്താണ് ക്ഷേത്രജ്ഞൻ? ഈ 2 ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണ് കൃഷ്ണൻ ആദ്യം പറയുന്നത്. പിന്നെ 8 മുതൽ 12 വരെ ഉള്ളതിന് 5-ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരവാണ്. 5-ാമത്തെ ചോദ്യം എന്താണ്? ജ്ഞാനം എന്താണ്? ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും പറയുന്നു. ഇനി 13 മുതൽ 19 വരെയുള്ള ശ്ലോകത്തില് ജ്ഞേയം, കൃഷ്ണൻ ഉത്തരം നൽകുന്നു. അറിയേണ്ടത് എന്താണ്? അതാണ് ജ്ഞേയം. അതിന് ഉത്തരം നൽകുന്നു. 20 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിൽ ആദ്യത്തെ 2 പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ, അവ തമ്മിലുള്ള ബന്ധം, ഇവയെക്കുറിച്ച് പറയുന്നു. ഇനി 27 മുതൽ 35 ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം. അപ്പോ നമ്മൾ പറഞ്ഞു ഇവിടെ കർമ്മയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്, ജ്ഞാനയോഗമുണ്ട്. ഇതിൽ ഏറ്റവും ഉയർന്ന യോഗം ഏതാണ്? ഈ 3 നമുക്ക് ഭക്തിയോഗം. നമുക്ക് പരിപൂർണതയിൽ എത്തുന്ന, പെട്ടെന്ന് പറ്റുന്ന, ലിഫ്റ്റിൽ കയറി പോകുന്ന പോലെ. അപ്പൊ ഏറ്റവും എല്ലാം ഈ ജ്ഞാനം ഉണ്ടെങ്കിലും കർമ്മം ഉണ്ടെങ്കിലും ഭക്തിയിൽ എത്തിയാലേ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഭക്തിയോഗയെ കുറിച്ച് ഭഗവാൻ എല്ലാം പറഞ്ഞു. പിന്നെ ഈ ജ്ഞാനയോഗത്തിന്റെ ആവശ്യമുണ്ടോ?
നമുക്ക് ഏറ്റവും ഉയർന്ന ആ യോഗ പറഞ്ഞതിന് ശേഷം പിന്നെ ഭഗവാൻ ജ്ഞാനം പറയേണ്ട ആവശ്യം എന്താണ്? ഇങ്ങനൊരു ചോദ്യം വന്നേക്കാം. ഭക്തിയാണ് ഉച്ചകോടിയെങ്കിൽ എന്തുകൊണ്ടാണ് അവസാനത്തെ 6 അധ്യായത്തിൽ ജ്ഞാനം അവതരിപ്പിക്കുന്നത്? കാരണം നമ്മൾ ജ്ഞാനത്തിലൂടെ ഭക്തിയിലെത്തണം. നമ്മളൊന്നും പരിപൂർണ അത് എന്താ ശുദ്ധ ഭക്തരൊന്നും അല്ല. നമ്മൾ ഇപ്പൊ ശരിക്കും നാമം ജപിച്ചാൽ മാത്രം മതി. ഒറ്റ നാമത്തിൽ തന്നെ നമുക്ക് മുക്തിയിലേക്ക് എത്താം. പക്ഷെ നമ്മൾ നാമം ജപിക്കുമ്പോൾ ഒരുപാട് അപരാധങ്ങളുണ്ട്. നമുക്കൊന്ന് ശുദ്ധനാമം ജപിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വൈരാഗ്യം ഉണ്ടാവുകയുള്ളൂ. ഈ ഭൗതിക ലോകത്തോട് നമുക്ക് ആസക്തി കുറഞ്ഞ് ഒരു വിരക്തി തോന്നണം. അപ്പൊ ഈ വൈരാഗ്യം ഭൗതിക ലോകത്ത് മായയിൽ നിന്ന് വൈരാഗ്യം തോന്നി കൃഷ്ണനോട് നമുക്ക് അടുപ്പം തോന്നണം. അതിനു വേണ്ടി ജ്ഞാനം അത്യാവശ്യമാണ്. അതിന് നമ്മളെ ജ്ഞാനം സഹായിക്കുന്നു. ഇപ്പോ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകം എന്താണ്, നമ്മൾ ആരാണ്, നമ്മൾ ഇവിടെ എങ്ങനെ വന്നു, ഇവിടെ നിന്നിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്, നമ്മളെ എങ്ങനെയാണ് സൃഷ്ടിച്ചത്, ഈ കാര്യങ്ങൾ, ഈ ലോകത്തിന്റെ സ്വഭാവം എന്താണ്, ഇതൊന്നും അറിയാതെ നമ്മൾ നാമം ജപിച്ചാൽ നമ്മൾ ഈ ലോകത്തുള്ള ആസക്തി ഒരു സൈഡിൽ കാണും, അപ്പുറത്തെ സൈഡിൽ ഭക്തിയും ചെയ്യും. രണ്ടും ഒരുപോലെ കൊണ്ടുപോകും. പക്ഷെ ഈ ഭൗതിക ലോകത്തോട്ട് ഒരു തരി പോലും നമുക്ക് ആകർഷണം ഉണ്ടാകാൻ പാടില്ല. പൂർണ്ണമായിട്ട് 1% എങ്കിലും നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരും. അപ്പൊ 1% പോലും ആഗ്രഹങ്ങൾ നമുക്ക് ഈ ലോകത്തോട് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഈ ലോകത്തോട് ഒരു വൈരാഗ്യം വേണമെന്നുണ്ടെങ്കിൽ ജ്ഞാനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ ജ്ഞാനത്തിലൂടെ നമുക്ക് മനസ്സിലാവും നമ്മളൊക്കെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണെന്നും നമ്മളിവിടെ ഓരോ കർമ്മഫലം അനുഭവിക്കാനായിട്ട് ഈ ലോകത്ത് വന്നതാണെന്നും ഈ ലോകത്തെന്ന് പറഞ്ഞാൽ ദുഃഖമുള്ളതാണെന്നും ഒരിക്കലും ശാശ്വതമായി ഒന്നുമില്ല എന്നും ഒക്കെ ഉള്ള ജ്ഞാനം നമുക്ക് വരണം. അപ്പൊ ഈ ലോകത്തോട് നമുക്ക് ആസക്തി കുറയും. അതുകൊണ്ടാണ് ജ്ഞാനം അത്യാവശ്യമാണ് എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് വളർത്താൻ പറ്റൂ? വൈരാഗ്യം. മായയിൽ നിന്ന് നമുക്ക് വൈരാഗ്യവും കൃഷ്ണനോട് നമുക്ക് അടുപ്പവും വേണം. അതിന് ജ്ഞാനം സഹായിക്കുന്നു. അതിനാൽ ഭക്തി നേടാനുള്ള ഉപാധിയായി ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ അത് ഭക്തിയുടെ ഭാഗമാകും. ചില ആൾക്കാരുണ്ട്, അവർക്ക് ഭക്തി ഒന്നും കാണത്തില്ല, ജ്ഞാനം മാത്രമേ കാണൂ. പക്ഷെ അങ്ങനെ ജ്ഞാനം മാത്രം ഉണ്ടെങ്കിൽ അവർ പരിപൂർണമായി എത്തുവോ? ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുമോ? ജ്ഞാനയോഗികൾ അവർക്ക് അവർക്ക് ഭഗവാനോട് ഭക്തി കാണത്തില്ല, പക്ഷെ ഈ കാര്യങ്ങളൊക്കെ അറിയാം, ഈ ഭൗതിക ലോകം ഇങ്ങനെയാണെന്നൊക്കെ അറിയാം. അവര് മാക്സിമം എവിടം വരെ പോവുകയുള്ളൂ? ഏത് ലോകം വരെ പോകും? കറക്റ്റ് ആണ്, പറഞ്ഞു. ബ്രഹ്മലോകം വരെ. ബ്രഹ്മജ്യോതി വരെ അവർക്ക് എത്താൻ പറ്റൂ. ഭഗവാന്റെ കൂടെ ലീലകളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല. ആ പരിപൂർണത എത്തണമെങ്കിൽ നമ്മൾ ജ്ഞാനത്തെ ഉപാധിയാക്കി ഭക്തി ചെയ്യണം, ഭക്തിയുത സേവനം ചെയ്യണം. ഭഗവാനോ ആ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇവയാണ് ആ ഭക്തിയുത സേവനം. അത് ചെയ്താൽ മാത്രമേ നമുക്ക് പരിപൂർണത എത്താൻ സാധിക്കൂ. അപ്പൊ ആദ്യത്തെ ശ്ലോകം അർജുനന്റെ 6 ചോദ്യങ്ങൾ. എന്താണ് ആ ശ്ലോകം ഒന്ന് ചൊല്ലാമോ? ആദ്യത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിത്തുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. മാതാജി വിവർത്തനം വായിക്കണോ? വായിച്ചോളൂ മാതാജി. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിനു വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി, അത് സോറി മാതാജി. രണ്ടാമത്തെ ശ്ലോകം വായിച്ചില്ല. ശ്ലോകം മാതാജി ചൊല്ലിക്കോളൂ. പ്രസന്ന മാതാജി. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ.
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ 2 ശ്ലോകങ്ങളില് ആദ്യത്തേത് 6 ചോദ്യങ്ങൾ അർജുനൻ ചോദിക്കുന്നു. അപ്പൊ അർജുനൻ ചോദിക്കുന്ന 6 ചോദ്യങ്ങൾ എന്തൊക്കെയാ? പ്രകൃതി എന്താണ്? പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, അതിനെ ജ്ഞേയം എന്ന് പറയുന്നത്, ജ്ഞാനം, ജ്ഞേയം, ഇവയെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഭഗവാൻ ഉത്തരം കൊടുക്കുന്നത് ക്ഷേത്രവും ക്ഷേത്രജ്ഞനും എന്താണെന്ന് ഭഗവാൻ ആദ്യത്തേൽ പറയാണ്, ഉത്തരം പറയാണ്. 2-ാമത്തെ ശ്ലോകം ഭഗവാൻ പറഞ്ഞു, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ അറിയുന്നവനാണ്. അപ്പൊ ഈ ഒരു സ്ലൈഡ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. 6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ ഈ ഓർഡറിലല്ല ഉത്തരം പറയുന്നത്. ആദ്യം 3-ാമത്തെയും 4-ാമത്തെയും ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആദ്യത്തെ ശ്ലോകങ്ങളിൽ പറയുന്നത്. പിന്നെ ആദ്യത്തെ ചോദ്യത്തിനൊക്കെ ഉത്തരം ഭഗവാൻ 20, 26 ആ ശ്ലോകത്തിലൊക്കെയാ പറയും. അപ്പൊ പ്രകൃതി ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ എളുപ്പമായിരിക്കും. ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരം നമ്മുടെ 13-ാമത്തെ അധ്യായത്തിലെ ചോദ്യങ്ങൾ ഇപ്പം മാതാജിയുടെ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നോക്കിയാൽ കാണാം. ആദ്യത്തെ ചോദ്യം, അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ആ 6 ചോദ്യങ്ങളാണ് ഇത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. ഇനി 2-ാമത്തെ ചോദ്യം, ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? ആ ചോദ്യത്തിന് എന്തോ അതിന്റെ ഉത്തരങ്ങളാണ് ദാണ്ടെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി, പുരുഷൻ എന്ന് പറഞ്ഞാൽ ആസ്വാദകൻ, പ്രകൃതിയെ ആസ്വദിക്കുക, ഈ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കുന്നവനാണ് പുരുഷൻ എന്ന് പറയുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ് ക്ഷേത്രം. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ അറിയുന്നവൻ, ഈ ശരീരത്തെയും സർവ്വശരീരത്തെയും അറിയുന്നവൻ. അപ്പം പരമാത്മാവ്, ആത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. 2 പേര് ക്ഷേത്രജ്ഞനാണ്. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ക്ഷേത്രവും ക്ഷേത്രജ്ഞവും മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത് എന്താണ്? പരമാത്മാവിനെയാണ് നമ്മൾ അറിയേണ്ടത്. അതാണ് എല്ലാത്തിനും തന്നിരിക്കുന്ന ഉത്തരം. അപ്പൊ 2 ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കായി അല്ലേ? അപ്പൊ അടുത്ത ശ്ലോകം നോക്കാം. ഇത് ഈ ഒരു പടത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇതൊരു വയലാണ്. അപ്പൊ ഈ വയല്, ഈ വയലില് പണിയെടുക്കുന്നത് ആരാണ്? ഈ കൃഷിക്കാരൻ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ആത്മാവിന് ഓരോ പ്രവൃത്തി ചെയ്യാനായിട്ട് ഒരു ശരീരം വേണം. അപ്പൊ ആ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരം, കാരണം നമ്മൾ ഓരോ ജീവാത്മാവിനും ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ശരീരം. അപ്പൊ ആ ശരീരമാണ് ക്ഷേത്രം. അപ്പൊ ഈ ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ കൃഷിക്കാരന് ഈ വയലിനെ കുറിച്ച് അറിയാം അല്ലെ? ഈ കൃഷിക്കാരന് ഈ വയലിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് ഈ കൃഷിക്കാരന് അറിയാം. അതുപോലെ നമ്മൾ ജീവാത്മാവിന് ഈ ശരീരത്തിൽ നടക്കുന്നതെല്ലാം നമ്മൾ ജീവാത്മാവിന് അറിയാം. ഇനി 2-മതൊരു ക്ഷേത്രജ്ഞനുണ്ട്. അതാരാന്നറിയോ? ഒരു ക്ഷേത്രജ്ഞനല്ല. നമ്മളുടെ ഈ ശരീരത്തെ നമുക്ക് മാത്രമല്ല വേറൊരാൾക്കൂടെ അറിയാം. ആരാണത്? പരമാത്മാവ്. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള പരമാത്മാവ്. അപ്പൊ നമ്മളുടെ ഹൃദയത്തിൽ 2 പേരുണ്ട്. ഒന്ന് നമ്മൾ തന്നെ, പിന്നെ നമ്മളുടെ തൊട്ടടുത്ത് പരമാത്മാവ് ഇരിപ്പുണ്ട്. അപ്പൊ ആ പരമാത്മാവിനും നമ്മുടെ ശരീരത്തെ അറിയാം. പരമാത്മാവിന് നമ്മുടെ ശരീരത്തെ മാത്രമല്ല, മറ്റുള്ളവരുടെ എല്ലാ ജീവജാലങ്ങളുടെ എല്ലാ ശരീരത്തെ കുറിച്ച് അറിയാം. നമുക്ക് നമ്മളുടെ ശരീരത്തെ അറിയൂ. അപ്പൊ ഈ കൃഷിക്കാരന്റെ പാടം, ഈ വയല് മാത്രമേ അറിയത്തുള്ളൂ. അപ്പുറത്തുള്ളവന്റെയും അതിന്റെ അപ്പുറം ഉള്ളവന്റെയും വയൽ അറിയില്ല. പക്ഷെ ഒരു രാജാവാണെങ്കിലോ, രാജാവിന് രാജാവിന്റെ ഭരണത്തിലുള്ള എല്ലാ സ്ഥലത്തെ കൃഷി സ്ഥലങ്ങളും രാജാവിന് അറിയാൻ പറ്റും. അതുപോലെയാണ് പരമാത്മാവിന് എല്ലാ ശരീരവും അറിയാം. നമുക്ക് നമ്മളുടെ ശരീരം മാത്രമേ അറിയുകയുള്ളൂ. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം. ആർക്കാണ് ശരീരം കർമ്മവേദിയായി ലഭിക്കുന്നത്? ഈ ശരീരം ആർക്കാ കിട്ടുന്നത്? ബദ്ധാനായ ആത്മാവിന്.
നമ്മളെല്ലാം ബദ്ധാത്മാവാണ്. ഈ ഭൗതിക ലോകത്ത് വന്ന ആത്മാവ്, ഈ ആത്മാവിനാണ് ശരീരം ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് ശരീരം ലഭിക്കുന്നത്? എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഈ ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ ആസ്വദിക്കാൻ ആഗ്രഹം വന്നു. നമുക്ക് ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ശരീരം ലഭിച്ചത്. അപ്പൊ മാനദണ്ഡം, എങ്ങനെയാ നമുക്ക് ഒരു ശരീരം കിട്ടുന്നത്? ഇപ്പൊ നമുക്കെല്ലാം മനുഷ്യ ശരീരം കിട്ടി. ചില ആത്മാക്കൾക്കൊക്കെ മൃഗങ്ങളുടെ ശരീരമായിരിക്കും. ചില ആത്മാവിനൊക്കെ മരമായിട്ടായിരിക്കും ജനിക്കുക. അപ്പൊ എന്തനുസരിച്ചാണ് നമുക്ക് ഓരോ കർമ്മവേദി അല്ലെങ്കിൽ ഈ ശരീരം ലഭിക്കുന്നത്? കർമ്മഫലങ്ങളനുസരിച്ച്. നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു, അതാണ്. പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് ഇന്ദ്രിയ സുഖങ്ങളെ ആസ്വദിക്കുന്ന നമ്മളുടെ ആ കഴിവ് അനുസരിച്ചാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ടും നമ്മള് വന്യമൃഗങ്ങളെ പോലെ ആണ് നമ്മളുടെ സ്വഭാവമെങ്കിൽ, അപ്പൊ നമ്മളുടെ കഴിവെന്ന് പറഞ്ഞാൽ വന്യമൃഗത്തിനെ പോലെ എല്ലാത്തിനെയും കൊല്ലുക, കൊന്നു തിന്നുക, അങ്ങനെയുള്ള ഒരു സ്വഭാവമാണെന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം നമുക്ക് അതിനെ പറ്റിയ ഒരു ശരീരമായിരിക്കും ലഭിക്കുക. ഇല്ല, നമുക്ക് ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് 12-20 മണിക്കൂർ ഫുൾ ടൈം ഉറക്കമാണ്. അപ്പൊ എന്താണ് നമ്മളുടെ കഴിവ്? ഉറങ്ങുക എന്നുള്ള കഴിവാണ്. അപ്പൊ നമ്മൾ അടുത്ത ജന്മം എന്തായി മാറും? എപ്പോഴും ഉറങ്ങുന്ന ഒരു മൃഗമുണ്ട്, ഏതാണെന്നറിയോ? 6 മാസം ഉറങ്ങും, പിന്നെ 6 മാസം ഉണർന്നിരിക്കും. ഈ ധ്രുവ കരടികളുണ്ടല്ലോ, ഈ പോളാർ റീജൻസ്, തണുപ്പ് രാജ്യങ്ങളിലുള്ള കരടികൾ, അതിനെ പോലെ. അപ്പോ അതുപോലെ ഒരു ശരീരം കിട്ടും. അപ്പൊ നമ്മള് പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവ്, നമ്മളുടെ കഴിവ് അനുസരിച്ചാണ് നമ്മള് ഈ നമുക്ക് ഓരോ ശരീരം തരുന്നത്. ഇനി ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിൽ വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാം? ശരീരത്തിന്റെ വിവിധ മാറ്റങ്ങൾ, അവബോധജന്യമായ ധാരണ. അപ്പൊ ശരീരത്തെ അറിയുന്നവൻ ആരാണ്? നമ്മൾ ആത്മാവ്, ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞൻ. ഈ ശരീരത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ ജീവാത്മാവ്. നമുക്ക് അറിയാൻ പറ്റുമല്ലേ, നമ്മൾ കൊച്ചായിരുന്നപ്പോ ഇങ്ങനെയായിരുന്നു, ഇപ്പൊ നമ്മളിങ്ങനെ വളർന്നു, നമ്മളുടെ ശരീരത്തിനൊക്കെ മാറ്റം വന്നു, നമുക്ക് കൈ അനക്കുന്നത്, കാലനക്കുന്നത്, ഇതെല്ലാം നമ്മൾ അറിയുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് നടന്നു പോകും. അപ്പൊ ആ അവബോധം അനുസരിച്ച് നമുക്ക് ഈ ശരീരത്തിൽ നടക്കുന്നത് മനസ്സിലാകുന്നു. ഭഗവത്ഗീതയിലെ 3 വിഭാഗങ്ങളുടെ അറിവിന്റെ താരതമ്യം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി 3-ാമത്തെ ശ്ലോകം വായിക്കട്ടെ? ചൊല്ലി. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവേക്ഷാത്രേഷു ഭാരത. ക്ഷേത്രജ്ഞയോർയജ്ഞാനം യജ്ഞാനം മദം മമ. അപ്പൊ ഇവിടെ പറയുന്നു, ഹേ ഭാരതവംശജ, സർവ്വശരീരങ്ങളും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ ഭഗവാൻ പറയുന്നു, ജീവാത്മാവ് മാത്രമല്ല, വേറൊരു ക്ഷേത്രജ്ഞനും കൂടിയുണ്ട്. അതാരാണ്? എല്ലാവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. ഇതിപ്പം ഓരോ വ്യക്തിയിലും ഓരോ ജീവാത്മാവ് ഓരോ വ്യക്തികളാണ്. ഇപ്പൊ ഞാനൊരു വ്യക്തി, നിങ്ങൾ ഓരോരുത്തരും ഓരോ വ്യക്തിത്വമാണ്. പക്ഷെ നമ്മളുടെ എല്ലാവരുടെയും കൂടിയിരിക്കുന്ന പരമാത്മാവ് അത് ഒരു വ്യക്തി തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് വിസ്തരിച്ചിരിക്കുന്നത്. അപ്പൊ ആ പരമാത്മാവിന് നമ്മളുടെ ശരീരത്തിൽ നടക്കുന്നതും മറ്റുള്ളവരുടെ ശരീരത്തിൽ നടക്കുന്നതും എല്ലാം അറിയാം. അതാണ് സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ജ്ഞാനം ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ നമ്മളുടെ ചോദ്യങ്ങളിൽ നോക്കിയേ, 3-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കണ്ടോ? 3-ാമത്തെ ചോദ്യം എന്താ? ചാറ്റ് ബോക്സിൽ മാതാജി ഇട്ടിട്ടുണ്ട്. ആ ചോദ്യം നോക്കിക്കോ. സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? സർവ്വ ശരീരങ്ങളിലും
ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അതാണ് ഹേ ഭാരതവംശ, സർവ്വ ശരീരങ്ങളും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരത്തെ അറിയണം, ഈ ശരീരത്തിനെ അറിയുന്ന ക്ഷേത്രജ്ഞനെയും അറിയുന്നത്. അതായത് ഈ ശരീരം, ജീവാത്മാവ്, പരമാത്മാവ് ഇതെല്ലാം അറിയുന്നതാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. ശ്രീകൃഷ്ണൻ ക്ഷേത്രജ്ഞനെയും ജ്ഞാനത്തെയും നിർവചിക്കുന്നു. 4ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ക്ഷേത്രജ്ഞൻ, 2ാമത്തെ ക്ഷേത്രജ്ഞൻ പരമാത്മാവ്. 5ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ജ്ഞാനം എന്താണെന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും, അതായത് ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അടുത്തത് ജ്ഞാനം, ക്ഷേത്രവും ക്ഷേത്രജ്ഞനെ കുറിച്ച് സൂക്ഷ്മമായി പഠിക്കുക. ക്ഷേത്രം ശരീരം, ക്ഷേത്രത്തെ അറിയുന്നത് പരമാത്മാവ്, ജീവാത്മാവ്. അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ശരീരം. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ 2 പേരുണ്ട്, ജീവാത്മാവ്, പരമാത്മാവ്. പരമാത്മാവ് കൃഷ്ണൻ എങ്ങനെയാണ് അറിയുന്നത്? ജീവാത്മാവ് പരമാത്മാവ് കൃഷ്ണന്റെ വിസ്തരണമാണ്. ഭഗവാൻ വിവരിക്കുന്നു, ഞാനും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്നു. ഇപ്പൊ പറഞ്ഞതൊരു ഗ്രാഫായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി എന്താണ് നമ്മൾ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം? രണ്ടും ഒന്ന് തന്നെയാണോ? ഈ ഒരു ചാപ്റ്റർ ഭയങ്കര കൺഫ്യൂഷൻ തരുന്നതും ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതും ഒരുപാട് തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങളും ഉള്ള ഒരു ചാപ്റ്റർ ആണ് ഈ 13ാമത്തെ അധ്യായം. കാരണം ഈ ഒരു സെക്ഷൻ പറയുമ്പോൾ മറ്റ് ആധ്യാത്മിക സംഘടനയിലുള്ളവർ ഇതിന് പറഞ്ഞിരിക്കുന്നത് ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ. ഈ 2 ക്ഷേത്രജ്ഞനുണ്ടെന്ന് ഭഗവാൻ പറയുമ്പോൾ അതിന്റെ ശരിക്കുള്ള അർത്ഥം അവർ മനസ്സിലാക്കിയിട്ടില്ല. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണോ? ഒന്നാണോ? അല്ല. അല്ല. ഒരിക്കലും ഒന്നാവുകയില്ല. അത് രണ്ടുകൂടെ ഒന്നായി ലയിച്ച് ഒന്നാവത്തേയില്ല. ജീവാത്മാവ് വേറെ, പരമാത്മാവ് വേറെ. അപ്പൊ ആ വ്യത്യാസം കറക്റ്റ് ആയിട്ട് നമ്മൾ ആ പരമ്പരയിലൂടെ വന്നതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നമുക്ക് എളുപ്പമുള്ള രീതിയിൽ പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തന്നു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസമാണ്. 2 ക്ഷേത്രജ്ഞന്മാരുണ്ട്, ജീവാത്മാവ്, പരമാത്മാവ്. എന്താണ് വ്യത്യാസം? ജീവസത്തുക്കളാണ് ജീവാത്മാവ്. നമ്മളെല്ലാരും ജീവാത്മാവാണ്. പരിപാലകനായ ദൈവം പരമാത്മാവ്. ദൈവമാണ് പരമാത്മാവ്. നമ്മൾ ദൈവമല്ല, നമ്മൾ വെറും ഒരു അണുവാണ്. നമ്മൾ ദൈവത്തിന്റെ ഒരു അംശം മാത്രമാണ്. ഭഗവാന്റെ ഒരു പാർട്ട് ആൻഡ് പാർസൽ ഓഫ് ലോഡ്. ഭഗവാന്റെ ഒരു അംശമാണ് നമ്മള് ഒരിക്കലും ദൈവമായി മാറില്ല. ദൈവത്തിന്റെ ദാസന്മാര് മാത്രമാണ് ജീവാത്മാവ്. പരമാത്മാവ് എന്ന് പറയുന്നത് ദൈവമാണ്. ഇനി നമ്മളുടെ വലിപ്പം എങ്ങനെയാണ്? നമ്മൾ വെറും അണുവാണ്, അല്ലെ? ജീവാത്മാവിന്റെ സൈസ് നമ്മൾ 2ാമത്തെ അധ്യായം പഠിച്ചപ്പോ പറഞ്ഞു. ഒരു മുടിനാഴികയുടെ മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരു അംശം മാത്രമാണ് നമ്മൾ ജീവാത്മാവ്. പക്ഷെ പരമാത്മാവോ വിഭുവാണ്, അനന്തമാണ്, സർവവ്യാപിയാണ് പരമാത്മാവ്. ഈ ജീവാത്മാവിന് സ്വന്തം ശരീരത്തിലുള്ളതേ അറിയത്തുള്ളൂ. വ്യക്തിഗതമായ ശരീര ജീവാത്മാവ്. എല്ലാറ്റിനെയും അറിയുന്നവനാണ് പരമാത്മാവ്. ജീവാത്മാവ് 2ാമതായേ ഉടമകളാകുന്നുള്ളൂ. ഒരു പൗരന് തൻ്റെതായ ഭൂമിയെക്കുറിച്ച് മാത്രം അറിയാം. ഭഗവാന് സർവ്വ ശരീരങ്ങൾക്കും സർവാധികാരിയാണ്, അല്ലെ? നമുക്ക് ഈ ശരീരത്തിന്റെ ഉടമയെ നമ്മളാകുന്നുള്ളൂ. വേറൊരാളുടെ ശരീരത്തിന്റെ ഉടമ നമുക്കാവാൻ പറ്റില്ല. പക്ഷെ എല്ലാത്തിന്റെയും ഉടമയാണ് ഭഗവാൻ, പരമാത്മാവ്. അതിന് ഉദാഹരണമാണ്, ഒരു രാജാവിന് മൗലികമായി രാജ്യത്തിന് അവകാശമുണ്ട്. എന്നാൽ ഒരു പൗരന് അവന്റെ ഭൂമിയില് നമുക്ക് നമ്മളുടെ സ്വത്തുക്കളുടെ അവകാശമേ ഉള്ളൂ. ആ രാജാവിന് എല്ലാത്തിന്റെയും അവകാശമുണ്ട്. ജീവാത്മാവ് 2ാമതേ ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. പൗരന്മാർ 2ാമതേ പ്രവർത്തനങ്ങളുടെ നിയന്താവാകുന്നുള്ളൂ. ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. സർവ്വ പ്രവർത്തികളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്, നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ആദ്യം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. നമ്മൾ 2ാമതേ അതിനെ നിയന്ത്രിക്കുന്നുള്ളൂ. പിന്നെ ജീവാത്മാവിന് വീഴ്ച പറ്റാം, തെറ്റ് പറ്റാവുന്നതാണ് ജീവാത്മാവിന്. പിഴ പറ്റാവുന്നവനാണ്. ഒരിക്കലും പിഴ പറ്റുന്നതല്ല പരമാത്മാവിന്. സ്നേഹമുള്ള ഒരു സേവകൻ, എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനനാണ്. അപ്പോ സേവകനും യജമാനനുമാണ്. സേവകനാണ് ജീവാത്മാവ്,
യജമാനനാണ് പരമാത്മാവ്. അസംഖ്യമായ ജീവസത്തകളുണ്ട്. സർവ്വ ജീവസത്തയുടെ ഹൃദയത്തിലും അണുവിൽ കൂടി പരമാത്മാവ് കുടികൊള്ളുന്നുവെങ്കിലും ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു പരമാത്മാവിനെ മുറിച്ച് കോടിക്കണക്കിന് ശരീരങ്ങളിൽ കയറിയിരിക്കുവാന്ന്. അല്ല, ഒരേ ഒരു പരമാത്മാവ് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്നത്. ഭഗവാൻ അങ്ങനെ അനേകമായിട്ട് വിസ്തരിക്കാൻ സാധിക്കും. ആ ഒരാള് തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ള പരമാത്മാവും നമ്മൾ ഓരോരുത്തരുടെ ഉള്ളിലുള്ള പരമാത്മാവും ഒന്ന് തന്നെയാണ്. പക്ഷെ ജീവാത്മാവ് നമ്മളെല്ലാം വേറെ വേറെ വ്യക്തിത്വങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്ത ജീവാത്മാക്കളാണ്. ഒരേ ജീവാത്മാവ് ഒരിക്കലും വരില്ല. പക്ഷെ പരമാത്മാവ് ഒന്ന് തന്നെയാണ്. ഇതാണ് വ്യത്യാസം. അപ്പൊ ഇതിലൊരു 2-3 വ്യത്യാസം ഒന്ന് പറയാൻ പറ്റുമോ? എന്താണ് വ്യത്യാസങ്ങൾ പരമാത്മാവും ജീവാത്മാവും? പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ഒരു വ്യത്യാസം ഏതാണ്? ഹരേ കൃഷ്ണ. ജീവാത്മാവ് അണുവാണ്, പരമാത്മാവ് പരമാത്മാവാണ്. ഇനി വേറെ ആരെങ്കിലും? ജീവാത്മാവിന് പിഴവ് പറ്റാം. തെറ്റു പറ്റും. പിഴവ് സംഭവിക്കില്ല. ഒരിക്കലും പരമാത്മാവിന് എല്ലാവരുടെയും അറിയാം. എല്ലാ ശരീരത്തെ അറിയാം. പരമാത്മാ ആണ്. ജീവാത്മാവിന് സ്വന്തം ശരീരത്തെ അറിയുന്നുള്ളൂ അല്ലേ? ഹരേ കൃഷ്ണ. പിന്നെ നമ്മള് സേവകരാണ്. ജീവാത്മാവ്, പരമാത്മാവ് യജമാനനാണ്. പരമാത്മാവാണ് എല്ലാത്തിന്റെയും നിയന്താവ്. അപ്പൊ കുറച്ചൊക്കെ മനസ്സിലായല്ലോ. ഹരേ കൃഷ്ണ. നമുക്കിനി 4-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. 4-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. തക്ഷേത്രം യജ്ജയാദൃക്ഷ യദ്വികാരി യതശ്ച യത് സച യോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിൽ നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് എന്താ? ശരീരം. അപ്പൊ ഈ ശരീരം കറക്റ്റ് ആണ്, ശരീരം. അപ്പൊ ഈ ശരീരത്തിന്റെ ഘടന എങ്ങനെയാണ്, ശരീരത്തിന് എങ്ങനെയാണ് മാറ്റം സംഭവിക്കുന്നത്, ശരീരത്തിന്റെ ഉത്ഭവമൊക്കെ എങ്ങനെയായിരുന്നു, ഇതിനെക്കുറിച്ചെല്ലാം ഭഗവാൻ ഇനി പറഞ്ഞു തരാൻ പോവാണ്. അടുത്ത ശ്ലോകം. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. ഈ പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങള് ഓൾറെഡി ഇത് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിച്ചിട്ടുള്ളതാണ്. വൈദിക കൃതികളിലൂടെ ഋഷിവര്യന്മാർ ഇതെല്ലാം നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി നമ്മൾ ഓരോരുത്തരുടെയും നമുക്ക് വരുന്ന പല ലെവലാണ്. അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇതിൽ അന്നമയം എന്ന് പറയുന്നത് ആരാന്നറിയോ? അന്നമയം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചു കുട്ടികളുണ്ടല്ലോ, കുഞ്ഞു കുട്ടികൾ, അവർക്ക് അവരുടെ കയ്യിൽ എന്ത് കിട്ടിയാലും എന്ത് ചെയ്യും അവര്? ഏത് വസ്തു വായിലേക്കാണ് ആദ്യം കൊണ്ടുപോവുക. അതാണ് അന്നമയം. അതായത് എന്ത് കിട്ടിയാലും അത് ഭക്ഷിക്കുന്നതിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ അതിനുള്ളൂ. ഇനി കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോഴാണ് പ്രാണമയം. പ്രാണമയം എന്ന് പറയുമ്പോൾ ഞാനൊരു വ്യക്തിയാണെന്നും ഞാനിവിടെ, ഇതെന്റെ വീടാണ്, ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്, അങ്ങനെയുള്ള ബോധം കുറച്ചുകൂടെ കുട്ടിക്ക് വളരുന്നു. അതാണ് പ്രാണമയം. പിന്നെ ജ്ഞാനമയം എന്ന് പറയുമ്പോൾ അതിന് ഫീലിങ്സ് വരാൻ തുടങ്ങുന്നു, അത് ചിന്തിക്കാൻ തുടങ്ങുന്നു, അതിനോരോ എക്സ്പീരിയൻസ് വരുന്നു. അതാണ് ജ്ഞാനമയം. ഇനി വിജ്ഞാനമയം എന്ന് പറയുമ്പോൾ ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ് എന്നുള്ള തലത്തിലേക്ക് പോകുന്നതാണ് വിജ്ഞാനമയം.
ഇനി ഏറ്റവും ഉയർന്നത് ആനന്ദമയം. ആനന്ദമയം എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് ഭഗവാനിലെത്താനായിട്ട് ഉള്ള ഭഗവാനിലുള്ള ആനന്ദം നമുക്ക് ലഭിക്കുന്നതാണ് ആനന്ദമയം. ഇപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ആനന്ദമയത്തിൽ തുടങ്ങുകയാണ്. കാരണം കൃഷ്ണാവബോധം ചെയ്തു തുടങ്ങുമ്പോഴേ നമുക്ക് ആനന്ദം കിട്ടും. നമ്മുടെ മനസ്സിലൊക്കെ ഒരു സന്തോഷമായിരിക്കും. കാരണം നമുക്കൊരു ധൈര്യം ഉണ്ടല്ലേ, എനിക്കൊന്നും സംഭവിക്കില്ല, എന്നെ സംരക്ഷിക്കാൻ അവശ്യ രക്ഷിബേ കൃഷ്ണ, എന്നെ സംരക്ഷിക്കാൻ കൃഷ്ണനുണ്ട്, ഞാൻ എന്തിനു ഭയപ്പെടണം. ഏത് അവസ്ഥയിലും നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാനുള്ള ഒരു അവബോധം നമുക്ക് വളർത്തിയെടുക്കും. അത് കൃഷ്ണാവബോധത്തിലൂടെയാണ്. അപ്പം പരമോന്നതമായിട്ടുള്ള തലത്തിലേക്ക് വരുന്നതാണ് ആനന്ദമയം. അപ്പൊ ഇങ്ങനെ പല തലത്തിലായിരിക്കും നമ്മളുടെ അവബോധം വരിക. ഈ ഭൗതിക ലോകത്ത് 3 ഘട്ടങ്ങളുണ്ട്. അവബോധത്തിന്റെ ഘട്ടം, സ്വപ്നത്തിന്റെ അർത്ഥബോധത്തിന്റെ ഘട്ടം, അവബോധാവസ്ഥയുടെ ഘട്ടം, അബോധാവസ്ഥയുടെ ഘട്ടം. അല്ലെ, നമ്മൾ ഉണർന്നിരിക്കുമ്പോ സ്വപ്നം കാണുമ്പോ പിന്നെ ഒരു സ്വപ്നം പോലും കാണാതെ ഒരുപാട് ബോധമില്ലാതെ നമ്മൾ ഉറങ്ങുന്ന ഒരു സമയം കാണും. ഒന്ന് ഉണർന്നിരിക്കുന്നു, അപ്പൊ നമുക്ക് ഈ കാര്യങ്ങൾ എന്തൊക്കെ ചുറ്റിനും നടക്കുന്നതൊക്കെ അറിയാം. പിന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു ലെവലിൽ നമ്മൾ സ്വപ്ന ലോകത്തായിരിക്കും, ഉറക്കത്തിൽ സ്വപ്നം കാണും. പിന്നെ ഒരു തലം നന്നായിട്ട് ഉറങ്ങുമ്പോൾ നമ്മൾ സ്വപ്നവും കാണത്തില്ല, അബോധാവസ്ഥയിലായിരിക്കും. അപ്പൊ ഈ 3 ഘട്ടങ്ങളാണ് ഭൗതിക ലോകത്തുള്ളത്. എന്നാൽ ഭഗവാനെ അങ്ങ് ഈ വ്യത്യസ്ത ഭൗതിക ഘട്ടങ്ങൾക്കെല്ലാം അതീതനാണ്. നമ്മൾ ഈ ഉറങ്ങുമ്പോൾ ജീവാത്മാവ് ഉറങ്ങുമായിരിക്കും, പക്ഷെ പരമാത്മാവ് നമ്മൾ സ്വപ്നം കാണുന്നതും നമ്മൾ അവബോധാവസ്ഥയിലും നമ്മളുടെ ബോധമുള്ള അവസ്ഥയിലും എല്ലാം ഭഗവാൻ ഇങ്ങനെ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് 4ാമത്തെ മാനത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങയുടെ ആവിർഭാവ തിരോഭാവം അങ്ങേക്ക് അപ്പുറത്തുള്ള ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. എല്ലാറ്റിന്റെയും പരമ കാരണം അങ്ങാണ്. പക്ഷെ അങ്ങേക്ക് ഒരു കാരണവുമില്ല. അങ്ങയുടെ സ്വന്തം ആവിർഭാവ തിരോഭാവങ്ങൾക്ക് അങ്ങ് തന്നെയാണ് കാരണം. നമ്മളൊക്കെ ജനിക്കുന്നത് എന്താ, കർമ്മം അനുസരിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്തത് നമ്മളുടെ ആഗ്രഹമൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു ശരീരം എടുക്കുന്നത്. പക്ഷെ ഭഗവാൻ വരുന്നതും പോകുന്നതും അതിന് ഒരു കാരണവും ഇല്ല, ഒരു കർമ്മവും ഇല്ല. ഭഗവാൻ വിചാരിക്കുന്നു എനിക്ക് ജനിക്കണം, അപ്പൊ ഭഗവാൻ വരുന്നു. ഭഗവാൻ പോണോന്ന് വിചാരിക്കുമ്പോൾ പോകുന്നു. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ. ഭഗവാനെ അങ്ങേക്ക് അതീന്ദ്രിയമായ സ്ഥാനം ഉണ്ടായിരുന്നിട്ടും അങ്ങയുടെ ഷഡൈശ്വര്യങ്ങൾ കാണിക്കുന്നതിനും അതീന്ദ്രിയ ഗുണങ്ങളെ പരസ്യപ്പെടുത്തുന്നതിനുമായി അങ്ങ് വ്യത്യസ്ത അവതാരങ്ങളായ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, കേശവൻ എന്നിങ്ങനെ അവതരിച്ചു. അങ്ങയുടെ ഭിന്നമായ രൂപത്താൽ അങ്ങ് വ്യത്യസ്ത ജീവജാലങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അങ്ങയുടെ അന്തരംഗ ശക്തിയാൽ അങ്ങ് വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങയുടെ ബാഹ്യശക്തിയാൽ അങ്ങ് ഭൗതിക ലോകമായി പ്രത്യക്ഷപ്പെടുന്നു. ഇത് ശ്രീകൃഷ്ണ ബുക്കിനകത്ത് വരുന്ന ഭാഗമാണ്. ഇനി 6-7 ശ്ലോകങ്ങൾ ചൊല്ലാമോ? ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചേന്ദ്രിയഗോചരഃ ഇച്ഛാദ്വേഷഃ സുഖം ദുഃഖം സ്കംഖാച്ഛേദനാദൃതിഃ ഏതത്ക്ഷേത്രം സമാസേന സ വികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, നിത്യ അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മുടെ ഈ ശരീരമൊക്കെ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. 5 മഹാഭൂതങ്ങൾ. അതൊക്കെ ഏതാണ് 5 മഹാഭൂതം? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതാണ് 5 മഹാഭൂതങ്ങൾ. പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച, നാവിന് രുചി, പിന്നെ ചെവിക്ക് ശബ്ദം, പിന്നെ സ്പർശം, ശബ്ദം. അതെ, മൂക്കിന് ഗന്ധം. അങ്ങനെ 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. പിന്നെ 11 ഇന്ദ്രിയങ്ങൾ. 11 ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ 5
ഇന്ദ്രിയങ്ങളായിട്ടുള്ള കണ്ണ്, മൂക്ക്, വായ, ത്വക്ക്, ചെവി, ഇത് കൂടാതെ കർമ്മേന്ദ്രിയവും ജ്ഞാനേന്ദ്രിയവും ഉണ്ട്. ജ്ഞാനേന്ദ്രിയമാണ് ഇപ്പൊ പറഞ്ഞ കണ്ണ്, മൂക്ക്, വായ, നാവ് ഒക്കെ. പിന്നെ കർമ്മേന്ദ്രിയം ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് അറിയാമോ? കർമ്മേന്ദ്രിയം എന്ന് പറയുന്ന നമ്മുടെ കർമ്മം ചെയ്യുന്ന, നമ്മുടെ ശരീരത്തിൽ കർമ്മം ചെയ്യുന്നത് ഏതൊക്കെയാ? കാല് വെച്ച് നമ്മൾ നടക്കുന്നുണ്ട്, അപ്പൊ കാല്. പിന്നെ കയ്യ്. പിന്നെ നമ്മളുടെ ശബ്ദം വരുന്ന തൊണ്ടയല്ലേ? തൊണ്ടയിലൂടെ അല്ലേ നമ്മൾ സംസാരിക്കുമ്പോൾ തൊണ്ട എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മളുടെ നമ്മളെ ശരീരത്തിൽ നിന്ന് അഴുക്ക് വെളിയിൽ കളയുന്ന ഭാഗങ്ങൾ, മലദ്വാരവും പിന്നെ മൂത്രദ്വാരം. അപ്പൊ ഇതെല്ലാം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ശരീരത്തിൽ. അതാണ് കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ജ്ഞാനേന്ദ്രിയം കണ്ണ്, മൂക്ക്, വായ, ത്വക്ക്, ചെവി. പിന്നെ കർമ്മേന്ദ്രിയം ഇപ്പൊ പറഞ്ഞ കൈ, കാല്, തൊണ്ട, പിന്നെ ഗുദം, ആ ഭാഗങ്ങൾ. അങ്ങനെ 10. പിന്നെ പഞ്ചഭൂതങ്ങള് 5 15. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ ഇപ്പൊ പറഞ്ഞ പോലെ. ഏതൊക്കെയാണ് ഇന്ദ്രിയ വിഷയങ്ങൾ? കാഴ്ച, കണ്ണ്, കണ്ണല്ല, അത് ശ്രവണം. ഇന്ദ്രിയമാണ്. നേരത്തെ സുജിത മാതാജി പറഞ്ഞല്ലോ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. അതായത് കണ്ണ്, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. രൂപമാണ് കണ്ണ് വെച്ച് കാണുന്നത്. പിന്നെ സ്പർശനം കൊണ്ടാണ് നമ്മൾ ആ ത്വക്ക് വെച്ച് അറിയുന്നത്. ശബ്ദമാണ് നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നത്. അപ്പൊ ആ ചെവി കൊണ്ട് കേൾക്കുന്ന എന്താണോ അതാണ് ഇന്ദ്രിയ വിഷയം. കണ്ണുകൊണ്ട് കാണുന്ന എന്താണോ അത് ഇന്ദ്രിയ വിഷയം. അപ്പൊ ഈ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് എന്തിനെയാണോ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന അതാണ് ഇന്ദ്രിയ വിഷയം. അപ്പൊ മൊത്തം ഇപ്പൊ എത്രയായി? 20 അല്ലേ? 5 പഞ്ചഭൂതം, 5 പഞ്ചഭൂതങ്ങൾ 5, പിന്നെ കർമ്മേന്ദ്രിയ, ജ്ഞാനേന്ദ്രിയം 5 5 15, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5, മൊത്തം 20. പിന്നെ മനസ്സ് ഇപ്പൊ എത്രയായി? 21. പിന്നെ 22 എന്ന് പറയുന്ന ബുദ്ധി, 23 മിഥ്യാഹങ്കാരം, ഇനി 24 എന്ന് പറയുന്നത് ഈ പ്രധാന എന്ന് പറഞ്ഞാൽ അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങൾ. അതിനെ പ്രധാനം എന്ന് പറയുന്നു. അങ്ങനെ 24 ഘടകങ്ങളാണ് നമ്മളെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. 24 ഘടകങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഉണ്ട്. ഇതിൽ സ്ഥൂല ശരീരം എന്ന് പറയുന്നതാണ് നമ്മളുടെ ഈ കൈ, കാല്, കണ്ണ്, മൂക്ക്, ഇതെല്ലാം സ്ഥൂലമാണ്. ഇതിൽ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇതെല്ലാം സൂക്ഷ്മമാണ്. അപ്പൊ ഈ നമ്മളുടെ ശരീരം എങ്ങനെയാ ഉണ്ടാക്കിയിരിക്കുന്നത്? 24 ഘടകങ്ങൾ കൊണ്ടാണ് ഈ ശരീരത്തെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ സ്ഥൂലവും ഉണ്ട്, സൂക്ഷ്മവും ഉണ്ട്. സ്ഥൂലം ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം. സൂക്ഷ്മ ശരീരം രാഗദ്വേഷങ്ങൾ, സുഖദുഃഖം. ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ചിലത് ഇഷ്ടമാണ്, എനിക്കിത് ഇഷ്ടമാണ്, എനിക്ക് പക്ഷെ അത് ഇഷ്ടമല്ല. ചിലപ്പോൾ നമുക്ക് സുഖം തോന്നും, ദുഃഖം തോന്നും. ഇതൊക്കെ സൂക്ഷ്മ ശരീരം ഉള്ളത് കൊണ്ടാണ് നമുക്കതൊക്കെ തോന്നുന്നത്. അടുത്തത് ശരീരത്തിന്റെ മാറ്റങ്ങൾ. 6 വിധം മാറ്റങ്ങളാണ് ഈ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു അധ്യായത്തിലൂടെ ഭഗവാൻ നമ്മൾ ഈ ക്ഷേത്രം എന്താണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരം എങ്ങനെ നിർമ്മിച്ചു, ഈ ശരീരത്തില് എന്തൊക്കെ മാറ്റങ്ങൾ വരും, അതൊക്കെ ഈ ശ്ലോകത്തിൽ പറയാൻ. 6 മാറ്റങ്ങൾ എന്തൊക്കെയാ? നമ്മൾ ജനിക്കും, നമ്മൾ വളരും, പിന്നെ കുറച്ചു നാൾ നമ്മൾ അതേപോലെ നിൽക്കും, പിന്നെ പ്രത്യുത്പാദനം ചെയ്യും, അത് കഴിഞ്ഞ് നമ്മൾ വയസ്സായി ക്ഷയിക്കാൻ തുടങ്ങും, അവസാനം മരണമുണ്ട്. അങ്ങനെ 6 മാറ്റങ്ങളാണ് ഈ ശരീരത്തിൽ ഉണ്ടാകുന്നത്. കർമ്മവേദിയിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു എന്ന് വിശദീകരിക്കുന്നു. കർമ്മവേദിയുടെ പ്രതിപ്രവർത്തനങ്ങളും മാറ്റങ്ങളും. ഇതാണ് ഈ 6-7 ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാകും. ഇനി 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ 5-ാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. എന്തായിരുന്നു 5-ാമത്തെ ചോദ്യം? അർജുനന്റെ 5-ാമത്തെ ചോദ്യം എന്തായിരുന്നു? ജ്ഞാനം എന്താണ്?
ജ്ഞാനം, ജ്ഞാനം ജ്ഞേയം പറയും. അപ്പൊ ജ്ഞാനത്തിനെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകം. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാമോ? 8, 9, 10, 11, 12. ആരും ചൊല്ലണില്ല? ഓക്കെ, ഞാൻ ചൊല്ലാം. അമാനിത്വമദംഭിത്വം അഹിംസാ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനസ്വിക്ഷങ്ക പുത്രഭാരഗ്രഹാഭിഷു നിത്യം ച സമചിത്തത്വ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവിഭിചാരിണി വിവിക്തദേശസേവിത്വ മരതിർജന സംസദി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. അപ്പൊ ഇവിടെ എന്താണ് ജ്ഞാനം? അതിന് കുറെ കാര്യങ്ങൾ ഭഗവാൻ പറയും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയും ഇതാണ് ജ്ഞാനം, ഇതല്ലാത്തതൊന്നും ജ്ഞാനമല്ല. അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പം സ്കൂളിലും കോളേജിലും ഒക്കെ പോയിട്ട് നമ്മൾ കുട്ടികളെ ഇപ്പൊ സ്കൂളിലും കോളേജിലും വിടുന്ന എന്തിനാ? ജ്ഞാനം കിട്ടും, ഒരുപാട് പേപ്പർ വായിക്കണം, കുറെ അറിവ് കിട്ടും. പക്ഷെ ഇതൊന്നും അല്ല അറിവ്. ഈ നമ്മൾ പഠിക്കുന്ന സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്നത് ഈ ഭൗതിക ലോകത്ത് താൽക്കാലികമായിട്ട് നിൽക്കാനായിട്ടുള്ള ഒരു സ്കില്ല് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതൊന്നും ജ്ഞാനമല്ല. അതൊക്കെ ഓരോ പ്രക്രിയകൾ നമ്മൾ പഠിക്കുന്നു മാത്രം. പക്ഷെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. എങ്ങനെ ഈ ദുഃഖാലയത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാം, ഇതറിയുന്നതാണ് ജ്ഞാനം. ഇതല്ലാത്തതൊന്നും ജ്ഞാനമല്ല. അപ്പൊ ആ ജ്ഞാനം എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്ന കാര്യങ്ങള് ഭഗവാൻ ഇവിടെ പറഞ്ഞിരുന്നു. അതിൽ ആദ്യം പറയുന്ന എന്താണ്? അമാനിത്വം, അതായത് വിനയം. അത് ജ്ഞാനമാണ്. നമുക്ക് വിനയം ഉണ്ടായിരിക്കണം. വിനയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ സമൂഹത്തില് വിനയം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് നമ്മളുടെ സമൂഹത്തിൽ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹമില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവരും എന്നെ ബഹുമാനിക്കണം, മറ്റുള്ളവരുടെ ബഹുമാനം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യുന്ന തലത്തിലേക്ക് പോകുന്നു. അപ്പൊ അവിടെ വിനയമില്ല, ജ്ഞാനം അവർക്കില്ലാതാകുന്നു. അപ്പൊ ജ്ഞാനത്തിൽ ആദ്യം പറയുന്നത് വിനയം വേണം. ഗർവില്ലായ്മ. ഈ ശരീരമല്ല താനെന്ന ബോധമുള്ള പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. നമ്മളെ ആരെങ്കിലും അപമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് നമ്മളുടെ ഫുള്ള് മൂഡ് ഓഫ് ആയിരിക്കും. ആ വ്യക്തി എന്നെ അപമാനിച്ചു. പക്ഷെ ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തിക്ക് അപമാനം ഒന്നും അവരതൊക്കെ എന്താ ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും, അവരതിന് ശ്രദ്ധ കൊടുക്കുന്നേ ഇല്ല. അതാണ് ഗർവില്ലായ്മ. എല്ലാരും എന്നെ മാനിക്കണം, എന്നെ ആരും അപമാനിക്കരുത് എന്നൊന്നും ചിന്തിക്കുന്നില്ല. അവർക്ക് അതൊന്നും ഒരു പ്രശ്നമാകുന്നില്ല. അഹിംസ, അത് പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ചിന്തിക്കുക? അഹിംസ എന്താണ്? അഹിംസ ആരെ ഉപദ്രവിക്കാതിരിക്കുക. ആരെ ഉപദ്രവിക്കാതിരിക്കുക. അപ്പൊ ആരെയെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന മനുഷ്യരെ ആയിരിക്കും. പക്ഷെ മനുഷ്യരെ എന്ന് മാത്രമല്ല, ഒരു ജീവജാലത്തെയും ഉപദ്രവിക്കാതിരിക്കുക. ഉപദ്രവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കലി ഉപദ്രവിക്കുക മാത്രമല്ല, മാനസികമായിട്ടും. ഇപ്പം വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കുന്നതും ഒരു ഉപദ്രവമാണ്. ചിലര് ചിരിച്ചുകൊണ്ടായിരിക്കും കഴുത്തറുക്കുക എന്നൊക്കെ പറയില്ലേ. അങ്ങനെ വാക്കുകൾ കൊണ്ട് ചിരിച്ചുകൊണ്ട് അവരെ ഹേർട്ട് ചെയ്യുന്ന രീതി സംസാരിച്ച് വേറൊരു വ്യക്തിയെ വേദനിപ്പിക്കുന്നത്, അത് ഹിംസയാണ്. ഇനി ഏറ്റവും വലിയ ഹിംസ എന്താണെന്നറിയോ? അതാണ് ആധ്യാത്മിക ബോധത്തിൽ നമ്മൾ ഒരാളെ ഉയർത്താൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അതൊരു ഹിംസയാണ്. അവരെ നമ്മൾ കൊല്ലുകയാണ് അതിന്റെ അർത്ഥം. നമ്മളപ്പോ എന്താ ചെയ്യേണ്ടത്? നമുക്ക് അറിയാവുന്നവർക്കെല്ലാം ആത്മീയ ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കുക, നാമം ജപിക്കാൻ പറഞ്ഞു കൊടുക്കുക. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നമ്മൾ സ്വാർത്ഥരാവാൻ ആവരുത്.
ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി, എനിക്കറിയാം നാമം ജപിക്കാൻ, ഞാൻ രക്ഷപ്പെട്ട് നാമം ജപിച്ച് എങ്ങനെയായാലും രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിക്കാതെ ഈ അന്ധകാരത്തിൽ കിടക്കുന്ന മറ്റുള്ള ബദ്ധാത്മാക്കളെയും നമ്മൾ നാമം ജപിക്കാൻ പറയുകയും ഭഗവത്ഗീത പഠിക്കാനും ഭക്തിയുത സേവനം ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് ഹിംസ ചെയ്യുകയാണ്. അടുത്തത് ക്ഷമ. തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ലാളിത്യം. ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക ഒഴിച്ചുകൂടാനാവാത്തതാണ്. നമുക്ക് ജ്ഞാനം ലഭിക്കണമെങ്കിൽ ഗുരുവിലൂടെ അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ബുക്ക് വാങ്ങിച്ചിരുന്ന് പഠിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ കുട്ടികളെ സ്കൂളിൽ വിടുന്ന എന്തിനാണ്? 6ാം ക്ലാസ്സിലെ 5ാം ക്ലാസ്സിലെ ബുക്ക് നമ്മുടെ കയ്യിലുണ്ടല്ലോ, വീട്ടിൽ ഇരുന്ന് ബുക്ക് നോക്കി പഠിച്ചാൽ പോരെ. പക്ഷെ സ്കൂളില് ആ ഗുരുവിൽ ഈ ഭൗതിക വിദ്യാഭ്യാസം പോലും നമുക്ക് ഒരു ടീച്ചർ ഉണ്ടെങ്കിലേ നമുക്ക് പഠിക്കാൻ പറ്റൂ. അപ്പൊ ആത്മീയ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒഴിച്ചുകൂടാനാവാത്തതാണ് ഗുരുവിനെ സമീപിക്കുക എന്നുള്ളത്. ആ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക. ഇപ്പൊ നമ്മളുടെ പ്രിയ എമിനന്റ് ശിക്ഷാ ഗുരു എന്നാണ് നമ്മളെ ശ്രീല പ്രഭുപാദർ. ആ ഗുരുവിനെ സമീപിച്ചു നമ്മള്, അല്ലെ? കാരണം പ്രഭുപാദരുടെ പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും ഗുരു പ്രഭുപാദരാണ്. അപ്പൊ പ്രഭുപാദർ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്, അല്ലെ? നമ്മൾ സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ നമ്മൾ മനസ്സിൽ ചിന്തിച്ച് പഠിക്കുകയല്ല. ഭഗവത്ഗീത ശ്ലോകം, അതിന്റെ വിവർത്തനം, അതിന്റെ ഭാവാർത്ഥം, ആ ഭാവാർത്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതെല്ലാം രചിച്ച് ശ്രീല പ്രഭുപാദരെ നമ്മൾ ഗുരുവായിട്ട് കാണുന്നത് കൊണ്ടാണ്. അപ്പൊ ആ ആചാര്യന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കിപ്പോ ഈ ലെവൽ 2 വന്ന് പഠിക്കാനും ഒക്കെ തോന്നുന്നത് തന്നെ. അടുത്തത് ശൗചം, ശുചിത്വം. ഇപ്പൊ ശുചിത്വം നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിലും പറഞ്ഞു. 2 തരം ശുചിത്വം ഉണ്ട്. എന്തൊക്കെയാ ശുചിത്വം എന്ന് പറഞ്ഞാൽ? കുളിച്ച് വൃത്തിയാകുക, അത് ബാഹ്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ നാമം ജപിക്കുമ്പോ ആന്തരികമായിട്ടും നമ്മള് ശുചിയാക്കുകയാണ്. അടുത്തത് സ്ഥിരത. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം, ആത്മസംയമനം, ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കൽ, ഇന്ദ്രിയം നിയന്ത്രിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം ഞാൻ അതായത് നമ്മളുടെ ശരീരം ഒരുപാട് ശാരീരിക ബോധത്തിൽ വരരുത്. ചില ആൾക്കാർ ശരീരത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് ശരീരബോധത്തിലിരിക്കും. എപ്പോഴും ഇപ്പം സൗന്ദര്യ വർദ്ധിപ്പിക്കാനായിട്ട് പല രീതിയിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നു, ഒരുപാട് മേക്കപ്പ് ഇടുന്നു, എന്നെ എല്ലാവരും നോക്കുന്നുണ്ടോ, എൻ്റെ സൗന്ദര്യം എങ്ങനെയാണ്, അതൊക്കെ അവർ ശരീരബോധത്തിലാണ്. അപ്പൊ നമ്മൾ ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെ ശരീരത്തെ നോക്കണം. നമ്മളെ ശരീരം ആരോഗ്യമാക്കണം. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ ഭക്തി ചെയ്യാൻ പറ്റൂ. അപ്പൊ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഒരുപാട് വലിച്ചുവാരി കഴിക്കാതിരിക്കുക, ആവശ്യത്തിന് കഴിക്കുക, ശരീരത്തിന് വേണ്ടുന്നത് ചെയ്യുക. ശരീരത്തിൽ അസുഖമൊന്നും വരാതെ നമ്മൾ ആരോഗ്യമായിട്ടിരിക്കണം. അപ്പൊ അത് ഭക്തിക്ക് എളുപ്പമാണ്. അല്ലാതെ കൂടുതൽ ഓവറായിട്ട് നമ്മൾ ശരീരത്തിന് ശ്രദ്ധ കൊടുക്കരുത്. അതൊക്കെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. മിഥ്യാഹങ്കാരമില്ലായ്മ. ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ശരീരമാണ്, അല്ലെങ്കിൽ ഞാൻ മനസ്സാണ്, എൻ്റെ മനസ്സെന്ത് പറയുന്നോ അത് ഞാൻ ചെയ്യും. അപ്പൊ ഈ മനസ്സ് ഞാനാണെന്ന് ചിന്തിക്കുന്നതെല്ലാം അഹങ്കാരമാണ്. ഞാൻ ഭഗവാന്റെ സേവകനാണ്, ഭഗവാൻ എന്നോട് എന്ത് പറയുന്നോ അത് അതുപോലെ ഞാൻ ചെയ്യും. അതാണ് അഹങ്കാരമില്ലായ്മ. ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഓർക്കുക. ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെപ്പറ്റി പതിവായി കേൾക്കുക, അല്ലെ? നമ്മളിപ്പം സാധാരണ ഒരാളോട് മരണത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവരെന്താ പറയുന്നത്? മിണ്ടാതിരി, എന്തിനാ എപ്പോഴും നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത്, അങ്ങനൊന്നും പറയരുത്, അല്ലെ? ഇങ്ങനല്ലേ എല്ലാരും പറയുകയുള്ളൂ. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, ആത്മീയ പുരോഗതി ഉള്ളവർ നിരന്തരം പറയണം, മരണം ഏത് നിമിഷവും വരും. ജന്മ, മൃത്യു, ജരാവ്യാധി, നമുക്ക് ഒരു ഉറപ്പുമില്ല. എനിക്ക് ഞാനൊക്കെ ചെറുപ്പമാണല്ലോ, അതൊക്കെ മരണം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വയസ്സായിട്ടൊക്കെ അല്ലേ ഉള്ളൂ. ഏത് നിമിഷവും നമ്മൾ പോകുമ്പോൾ എത്രയോ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ശരീരം വെടിയുന്നു.
ഒരു ആക്സിഡന്റ് മതിയല്ലേ എല്ലാം തീരാനായിട്ട്. ഒറ്റ രാത്രി മതി. നമ്മൾ കണ്ടു ഉറങ്ങിക്കിടന്ന എത്ര പേരാണ് വയനാടുള്ള ആ ദുരന്തത്തിൽ മരിക്കുന്നത്. ഇപ്പൊ ഒരു പ്രകൃതി ദുരന്തം അത് മതി. അപ്പോ മരണം എന്ന് പറഞ്ഞാൽ അതെപ്പോഴും നമുക്ക് വരും എന്നുള്ള ബോധം നമുക്ക് വേണം. എന്നാലേ ഈ ജീവിതത്തിനോട് നമുക്ക് ആ ഒരു ഡിറ്റാച്ച്മെന്റ് തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ ഇതിനെ കെട്ടിപ്പിടിച്ച് ഇവിടെ തന്നെ ഇരിക്കാനായിട്ട് നമുക്ക് ആസക്തി ഉണ്ടാകും. അപ്പൊ നമുക്ക് ആ വൈരാഗ്യം വളർത്തണം, ആസക്തി വേണമെങ്കിൽ നമ്മൾ ഈ ജന്മ മൃത്യു ജരാവ്യാധി ഇതിനെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് വെറുപ്പ് തോന്നുക, വൈരാഗ്യം, ആസക്തി വേണ്ട, കൃഷ്ണനോട് ആസക്തി വേണം. കൃഷ്ണന് വേണ്ടി നമ്മൾ കൃഷ്ണനിൽ എത്താൻ സഹായിക്കാത്തതൊന്നും എല്ലാം ഉപേക്ഷിക്കുക. മക്കൾ, ഭാര്യ, ഗ്രഹം മുതലായവയിൽ നിന്ന് മുക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക എന്നല്ല, മക്കളെയും ഭാര്യയും എല്ലാം ഉപേക്ഷിച്ച് പോവുക എന്നല്ല, അവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരിക. അതാണ് കൃഷ്ണാബോധം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കുക. സുഖദുഃഖങ്ങളിൽ അശോഭ്യത, ഭൗതിക നേട്ടത്തിനോ നഷ്ടത്തിനോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അതായത് ദുഃഖം വന്നാൽ ഒരുപാട് വിഷമിക്കരുത്, സുഖം വന്നാൽ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യരുത്. ഭഗവാന് സ്ഥിരവും നിഷ്കളങ്കവുമായുള്ള ഭക്തി, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നവവിധ ഭക്തിയിൽ ഏർപ്പെടുക. ഭഗവാനിൽ നിഷ്കളങ്കമായ ഭക്തി, ജ്ഞാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് ഇത്, അനന്യ ഭക്തി. നവവിധ ഭക്തി ഏതൊക്കെയാണ്? 9 തരത്തിലുള്ള ഭക്തി. ഇന്നലെ വേണുഗോപാൽ പ്രഭു അത് ഡൗട്ട് ചോദിച്ചിരുന്നു. ഏതായിരുന്നു അത്? പ്രഭു അത് എഴുതിയെടുത്തല്ലേ? നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ നവവിധ ഭക്തി അത് ജ്ഞാനത്തിൽ വരുന്നതാണ്. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. നമുക്ക് ഭക്തിയിൽ ഉയർന്നു കഴിയുമ്പോൾ ഭൗതികമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്ന് നമുക്ക് അകലാൻ തോന്നും. കാരണം ഭൗതികവാദികളൊക്കെ എന്താണ്, ഭൗതിക കാര്യങ്ങളായിരിക്കും സംസാരിക്കുക. അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ ജീവിക്കാൻ തോന്നില്ല. നമ്മൾ ഏകാന്തമായിട്ട് ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ആ സമയത്ത് ആഗ്രഹം. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക, നേരത്തെ പറഞ്ഞ പോലെ. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യ ആഘോഷങ്ങൾ, സമയം പാഴാക്കുന്നത് ഒഴിവാക്കുന്നു. അപ്പൊ നമ്മൾ ഈ കൃഷ്ണാബോധത്തിന് വരുന്നതിന് മുമ്പ് നമ്മൾ സമയം കളയാൻ വേണ്ടി പാർക്കിലും തിയേറ്ററിലും മാളിലും പല പല എൻജോയ്മെന്റിന് വേണ്ടി ഹോട്ടലിലും ഒക്കെ പോയി കറങ്ങി നടന്ന് അങ്ങനെ എൻജോയ് ചെയ്യാന്നുള്ള ചിന്തയാണ്. പക്ഷെ ഒരു ജ്ഞാനത്തിലെത്തിയ ഒരു വ്യക്തിക്ക് സിനിമ കാണുക, സാമൂഹ്യ ആഘോഷങ്ങൾ, ഇങ്ങനെയുള്ള വിനോദങ്ങൾ, ഇതൊക്കെ അവർക്ക് സമയം കളയുവാണ്. ആ സമയത്ത് നാമം ജപിച്ചാൽ എന്ത് പ്രയോജനമാണ്? വെറുതെ അവിടെ പോയി 3 മണിക്കൂർ സിനിമാ തിയേറ്ററിൽ ഇരുന്ന് സമയം കളയുന്നു. അപ്പൊ ആ ഒരു അവബോധത്തിലേക്ക് അവർ ഉയരും. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും നിരസിക്കുക. ചില ആൾക്കാരുണ്ട് റിസർച്ച് ഒരുപാട് അങ്ങ് റിസർച്ച് ചെയ്ത് അതിലും കൂടുതൽ കണ്ടുപിടിക്കുക. ഇതിനപ്പുറം എന്ത് സംഭവിക്കും? ഈ ഭൗതികമായിട്ട് എന്ത് കണ്ടുപിടിച്ചാലും എന്താ, അതൊക്കെ വെറുതെയാണല്ലേ, എല്ലാം നശിക്കുന്നതാണ്. നമ്മളിപ്പോ പറയും നമ്മൾ ചന്ദ്രനിൽ പോയി, നമ്മൾ വേറെ പ്ലാനറ്റിൽ പോയി, നമ്മൾ സാറ്റലൈറ്റില് അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ഈ ഭൂമിയിലെ വെളിയിൽ പോയി. പക്ഷെ എന്താണ് എല്ലാത്തിന്റെ അവസാനം? ഇതൊന്നും പെർമനന്റ് ആയിട്ട് ഒന്നും തരുന്നില്ല, എല്ലാം നശിക്കാനുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ വിഷയങ്ങളിലൊന്നും ജ്ഞാനികൾക്ക് താല്പര്യം വരില്ല. അപ്പം ഈ ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ കണ്ടത്. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് അറിവ്, ജ്ഞാനം നേടുന്നതിന്റെ യഥാർത്ഥ രീതി. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും അജ്ഞതയാണ്. ഇതിനപ്പുറം പറയുന്ന എല്ലാ അജ്ഞതയാണ്. ഇപ്പൊ പറഞ്ഞ ഈ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് അറിവ് എന്ന് പറയുന്നത്. അടുത്ത ഭാഗം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ
ഈ ചാപ്റ്റർ കുറച്ച് ഒരു പ്രയാസമുള്ള ചാപ്റ്റർ ആണ്. കാരണം ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങളും ഒരു ഫിലോസഫി ഇച്ചിരി കൂടുതലുള്ള ഒരു അധ്യായമാണ്. നമ്മളെ ഭഗവത്ഗീത 18 അധ്യായങ്ങളിലെ ഏറ്റവും മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒരു അധ്യായമാണ് 13. പക്ഷെ ഇപ്പം നമുക്കൊരു ഒരുവിധം മനസ്സിലായല്ലോ. 6 ചോദ്യങ്ങളും ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താണെന്നും മനസ്സിലായി. പിന്നെ ഇത് നോക്കിയാൽ നമുക്ക് 4ാമത്തെ ചോദ്യം, കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതെല്ലാം? 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഓർമ്മയുണ്ടോ? പഞ്ചേന്ദ്രിയങ്ങള്, ഏതാണ്? പഞ്ചേന്ദ്രിയങ്ങൾ, കേൾക്കണില്ലല്ലോ. 24 പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ അടങ്ങിയ പ്രധാന, അല്ലെ? അങ്ങനെ മൊത്തം 24 വരുന്നു. 10 ഇന്ദ്രിയങ്ങൾ, അതായത് കർമ്മേന്ദ്രിയവും ജ്ഞാനേന്ദ്രിയവും, പഞ്ചഭൂതങ്ങൾ 5 അപ്പൊ 15 പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5, അപ്പൊ 20. 20 കഴിഞ്ഞാൽ ബാക്കി 4 മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ അടങ്ങിയ പ്രധാന. അങ്ങനെ 24 ഘടകങ്ങൾ. ഇതാണ് നമ്മളുടെ 4ാമത്തെ ചോദ്യം. 5ാമത്തത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ